ശ്രീമതി ഗീതാ കണ്ണൻ നേരത്തെ പറയാൻ ബാക്കി വെച്ചത് പൂർത്തിയാക്കാം. അതോടൊപ്പം രണ്ട് ചോദ്യങ്ങൾ കൂടി. കേരളത്തിൽ മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് സർക്കാരിൽ നിന്നും നീതി കിട്ടിയില്ലെന്ന് തന്നെയാണോ കരുതുന്നത്? അടുത്ത ചോദ്യം, പുനരധിവാസത്തിൽ സ്ത്രീ സമൂഹത്തിൻ്റെ പ്രതീക്ഷ എന്താണ്? ആക്ച്വലി ഇപ്പം എന്റെ സഹയാത്രിയോട് പറഞ്ഞ പോലെ നമ്മള് അതിൻ്റെതായ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരിക്കുകയാണ്. ഈ പറയുന്നത് സ്ത്രീകളുടെ പ്രശ്നം പറയുകയാണെങ്കിൽ മെയിനായിട്ട് നമുക്കിപ്പം പറയാനുള്ളത് ബ്യൂട്ടി പാർലറുകള് ഒരു മാർച്ച് മാസം 17-ാം തീയതി പോലെ അടഞ്ഞു കിടക്കുകയാണ് സ്ഥാപനങ്ങൾ. അതിൽ വർക്ക് ചെയ്തിരുന്ന എന്റെ അറിവില് കുറെ പേരുകൾ ഇപ്പം നാടണഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മാസങ്ങൾ അടഞ്ഞു കിടക്കുമ്പോൾ അവർക്ക് താങ്ങാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത ഇല്ലാത്തതിനാല് അവനവന്റെ നാട്ടിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാശ്വാസം ഒന്നും അല്ലെങ്കിൽ കൂട്ടത്തിലുള്ളവരെ കാണാം എന്നൊരാശ്വാസത്തിൽ നാടണഞ്ഞവർ ഒത്തിരി പേരുണ്ട്. എന്നാൽ കുറച്ചു പേര് ഇന്ന് തുറക്കും നാളെ തുറക്കും എന്ന പ്രതീക്ഷയിൽ ഇവിടെ കാത്തിരിക്കുന്നവരുമുണ്ട്. അപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് പ്രത്യേകിച്ച് ബാച്ചിലർ ആയിട്ടുള്ള സ്ത്രീകൾക്ക് വളരെ അതികഠിനമായ ഒരു മാനസിക വേദനയിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്നീ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കും, മെയിൻ ആയിട്ടുള്ളത് പാർലറിന്റെ കാര്യമാണ് ഇപ്പൊ എടുത്തു പറയാനുള്ളത്, എന്നീ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കും എന്നുള്ള ഒരു ആശങ്കയിൽ ഇരിക്കുന്ന കുറച്ചു പേര് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട് നാടണയാതെ. കാരണം അവര് നാളെ എന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ സ്ത്രീകളുടെ പുനരധിവാസം എന്ന് പറയുമ്പം നമുക്ക് ഇപ്പം എന്താ പറയണ ആഗോളവ്യാപകമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടി കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പം എത്രമാത്രം ജോലി സാധ്യത എന്നുള്ളത് നമുക്ക് മുന്നിലൊരു ചോദ്യത്തിന് ചിഹ്നം തന്നെയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് വിട്ടുപോയ പ്രവാസികൾക്ക് അതിനെ തിരിച്ചൊരുക്കാനുണ്ടോ, ഇനി നാളെ ഒരു ഏതെങ്കിലും ഒരു കൺട്രിയിലേക്ക് കടന്നു വരാൻ പറ്റുമോ എന്നൊക്കെയുള്ള ആകുലതയും സ്ത്രീകളുടെ ഇടയിൽ കൂടുതലാണ്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ ഇപ്പം ഗവൺമെന്റ് സെക്ടറിലെ നേഴ്സുമാരുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഈ ഒരു അവസ്ഥയില് അവിടെ റൊമാനൈസേഷന്റെ കൊടുക്കുകയും അങ്ങനെ ഒരു ആശങ്ക നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരിപ്പം തിരിച്ചവരെ ഡ്യൂട്ടിയിലേക്ക് പുതിയ അപ്പോയിന്റ്മെന്റ് ആയിട്ട് എടുക്കാം എന്നൊരു പുതിയ ന്യൂസ് വന്നായിട്ടാണ് അറിയുന്നത്. പക്ഷെ അതും ഒരു സമയത്ത് ഈ ഒരു കോവിഡിന്റെ സമയത്ത് അങ്ങനെ ഒരു റൊമാനൈസേഷൻ ലെറ്റർ ഒക്കെ കിട്ടിയത് വലിയൊരു ആശങ്ക ഉണർത്തിയിരുന്നു പ്രവാസികളുടെ ഇടയില്, പ്രത്യേകിച്ച് നഴ്സുമാരുടെ ഇടയിൽ. നമ്മളെ അതിപ്പം നമ്മുടെ എന്റെ കൂടെ ഇരുന്നവരൊക്കെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് സൊഹാറിന്റെ സാമ്പത്തികം എന്ന് പറയുമ്പോൾ ചെറുകിട കച്ചവടക്കാരാണ് കൂടുതൽ. അപ്പൊ അതിൽ ഒത്തിരി പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. പിന്നെ നമുക്ക് ശരിക്കും എടുത്തു പറയാനായിട്ടുള്ളത് വെച്ച് നോക്കുകയാണെങ്കിൽ എന്റെ ഒരു അനുഭവം പറയാനാണെങ്കിൽ ശരിക്കും നമ്മൾ പറഞ്ഞ പോലെ എല്ലാ സംഘടനകളും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് സൊഹാർ എന്ന് പറയുന്നത്. അവിടെ എന്റെ സംഘടന നിന്റെ സംഘടന എന്നില്ല. നമ്മള് കോവിഡ് ഹെൽപ്പ് ലൈൻ എന്നും പറഞ്ഞ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് കോവിഡ് ബാധിച്ച കുടുംബത്തിൽ ഏതെങ്കിലും ഒരു അംഗത്തിന് കോവിഡ് ബാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ഫുഡ്, അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചുള്ള മെഡിസിൻസ്, അതുപോലെ മെന്റൽ സപ്പോർട്ട്, കൗൺസിലിംഗ് ഇവ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ കോവിഡ് ഹെൽപ്പ് ലൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്തിടയ്ക്ക് നടന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ 3 കുട്ടികളുണ്ട്. ഏറ്റവും ഇളയ കുട്ടി 6 മാസമേ ഉള്ളൂ. അതിന്റെ അച്ഛൻ കോവിഡ് പോസിറ്റീവായി. അവർ താമസിക്കുന്നത് ഒരു മുറി ഉള്ള ഒരു ടോയ്ലറ്റ് ഉള്ള ഒരു വീട്. അവർക്ക് ക്വാറന്റൈൻ ഇരിക്കാൻ വേണ്ടി സൗകര്യമില്ല അച്ഛന്. അങ്ങനെ ഒരവസ്ഥയില് പുള്ളിക്കാരി അതികഠിനമായിട്ടൊരു എവിടെ ഇനി പുള്ളിക്കാരനെ ക്വാറന്റൈൻ ചെയ്യും എന്നുള്ള ഒരു ടെൻഷനിൽ അവരെ ഫാമിലി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷെ അവസാനം അവരുടെ സ്പോൺസർ തന്നെ വന്നിട്ട് പുള്ളിക്കാരനെ വേറൊരു ക്വാറന്റൈൻ സ്ഥലത്തേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ 3 കുട്ടികളും ഒരമ്മയടങ്ങുന്ന കുടുംബം ഒറ്റയ്ക്കായി പോയി. അപ്പം പുള്ളിക്കാരി ശരിക്കും എന്റെ ഒരു കോണ്ടാക്ട് നമ്പർ കിട്ടിയിട്ട് അതിലേക്ക് ഒരു മെസ്സേജ് വിട്ടു, മാഡം എന്റെ ഹസ്ബൻഡിന് കോവിഡ് ആണ്, ഞാനും 3 കുട്ടികളും ഒറ്റയ്ക്കേ ഉള്ളൂ. സത്യം പറയാൻ അത് നമുക്ക് അതികഠിനമായ, കാരണം ചെറിയ കുട്ടി 6 മാസം, ഏറ്റവും മൂത്ത കുട്ടി എന്ന് പറയുന്നത് 6-ാം ക്ലാസ്, 4-ാം ക്ലാസ്. ഈ സ്ത്രീ ഒറ്റയ്ക്ക് ഒരിടത്തുനിന്നും സഹായം കിട്ടാത്ത ഒരവസ്ഥയിലാണ് പുള്ളിക്കാരി നമ്പർ എടുത്ത്, സ്കൂൾ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന നമ്പർ എടുത്ത് വിളിച്ചത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണമാണെങ്കിലും മരുന്നാണെങ്കിലും എല്ലാ സാധനങ്ങളും ഹസ്ബൻഡിനും വൈഫിനും 2 സ്ഥലത്താണെങ്കിൽ പോലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ പെട്ടെന്ന് ഒരു ദിവസം പകരുന്നിട്ട് പുള്ളിക്കാരി വിളിക്കുന്നതാണ്, മാഡം 6 മാസം പ്രായമുള്ള എന്റെ കുട്ടിക്കും കോവിഡ് ആണെന്ന് തോന്നുന്നു. അതൊരു മാനസിക ടെൻഷനാണ്. കുട്ടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും ഒരു സിംറ്റമോ ഒരു പനിയോ കാണുമ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് വല്ലാത്തൊരു വേവനാതിയില്ല. പുള്ളി ഭയങ്കരമായിട്ട് ടെൻഷൻ ആയിട്ട് ഒരു വിളി വിളിച്ചു. അപ്പൊ നമുക്ക് ശരിക്കും നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ കൗൺസിലിംഗ് കൊടുത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് മെന്റൽ സപ്പോർട്ടും കൊടുത്തു. അതുകൂടാതെ നമുക്ക് ബദൽസമ ഹോസ്പിറ്റൽസ് നമ്മളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ. കാരണം മെഡിക്കൽ അസിസ്റ്റന്റിന് വേണ്ടി നല്ല രീതിയിലുള്ള സപ്പോർട്ട് എപ്പോഴും കിട്ടുന്നുണ്ട്. ഉടനെ നമ്മൾ അവിടുത്തെ പീഡിയാട്രീഷനുമായിട്ട് മദറിനെ കണക്ട് ചെയ്ത് കൊടുത്തു. പീഡിയാട്രീഷൻ കാര്യങ്ങൾ ചോദിച്ച് സംസാരിച്ച് കാര്യങ്ങൾ ക്ലിയർ ആക്കി മെന്റൽ സപ്പോർട്ട് കൊടുത്തു.
ഇവിടെ സ്ത്രീകളാണെങ്കിലും ഒറ്റപ്പെടുന്ന ഒരു ചിന്തയിലേക്ക്, പ്രത്യേകിച്ച് കോവിഡ് വന്ന് ഫാമിലിയിലുള്ള ഒരാൾ മാറ്റപ്പെടുമ്പോൾ അടുത്താൾ മാത്രം ഒറ്റയ്ക്ക് പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഇവിടെ ധാരാളമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ ഓടിയെത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോൺ കോള് അവർക്ക് കൊടുക്കുന്ന ഒരു സമാധാനം വളരെ വലുതാണ്. എന്നിട്ട് എല്ലാം ക്വാറന്റൈൻ കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരി നമുക്ക് വിട്ടൊരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാല്, മാം ഇനി നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടന ഏതാണോ ആ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളും ഉണ്ട്, ഞങ്ങൾക്കും ഇതുപോലെയുള്ള സഹായങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നും പറഞ്ഞ് പറഞ്ഞ ഒരു മറുപടിയാണ് പുള്ളിക്കാരി നമുക്ക് ഇന്നും കോണ്ടാക്ട് വെക്കുകയും, അതുപോലെ തന്നെ അടുത്ത ഒരു പേഷ്യന്റിനെ കിട്ടുമ്പം അല്ലെങ്കിൽ ഒരു കോവിഡ് പോസിറ്റീവ് കേസ് വന്ന് ക്വാറന്റൈൻ ഹെൽപ്പ് ചെയ്യേണ്ടി വരുമ്പം ഒപ്പം മുന്നിലുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തൊരു ഒരു അമ്മയെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഫാമിലീസ് നമ്മുടെ അറിവിൽ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ എത്രയോ പേര് നമ്മൾ അറിയാത്തത് പല ഏരിയകളിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു മാനസിക, പ്രത്യേകിച്ച് ഒരു മാനസിക സംഘർഷമാണ്, അസുഖം തന്നെ ഒരു മാനസിക സംഘർഷം ഒരു വഴിക്ക്, അതുകൂടാതെ ഒരു ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിലെ സ്കൂളിന്റെ ഫീസ്, നിത്യവൃത്തിക്ക് ഫുഡില്ലാത്ത പേരന്റ്സിന്റെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. ഇത് ബഹുമാനപ്പെട്ട അധികാരികളിലൊക്കെ നമ്മൾ പല രീതിയിൽ എത്തിച്ചു, ഒരു ചെറിയ ശതമാനം പെർസെന്റേജ് നമുക്ക് അധികാരികൾ കുറച്ചു തന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പാവങ്ങളായി പേരന്റ്സിന് പിടിച്ചു നിൽക്കാൻ അത് ഒരു രീതിയിലും മതിയാവില്ല. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ അധികാരികളിലേക്ക് പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ ഈ നമ്മുടെ വിഷമങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ട് ഒരു റിപ്ലേ, കുറച്ചും കൂടെ ഒരു സഹായം പാവങ്ങളായ ഞങ്ങൾ പേരന്റ്സിന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. അധികാരികൾ അതിൽ കണ്ണടയ്ക്കരുതെന്നാണ് ഈ അവസ്ഥയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു 30% പേരന്റ്സ് ശരിക്കും കുഞ്ഞുങ്ങൾ, അതുകൂടാതെ നമുക്ക് നെറ്റിനുള്ള പൈസ വേണം, കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ ഓൺലൈൻ ക്ലാസ് ആണ്, അതുകൂടാതെ കമ്പ്യൂട്ടർ സിസ്റ്റം, മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ മൂന്ന് സ്മാർട്ട് ഫോൺ വേണം അല്ലെങ്കിൽ ലാപ്ടോപ്പ് വേണം. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ സാമ്പത്തിക ബാധ്യത കൂട്ടി, അത് ഇപ്പോഴത്തെ ഒരു കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അതേ ഉള്ളൂ നമുക്ക് വഴിയെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും പാവപ്പെട്ട പേരന്റ്സിനെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ സ്കൂൾ അധികൃതർ കൂടി ഞങ്ങളുടെ നേരെ ഒന്ന് കണ്ണു തുറക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. യെസ്, ഏതായാലും തീർച്ചയായും സ്കൂൾ അധികൃതർ ഈ അഭ്യർത്ഥന പരിഗണിക്കുക. കാരണം ഈ വേദിയിൽ തന്നെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽമാരും അതുപോലെ വൈസ് പ്രിൻസിപ്പൽമാരും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട് ഈ സംവാദത്തിൽ. അവരൊക്കെ ഈ സ്കൂൾ ഫീസിൽ വലിയ ഒരു ഒരു കൺസെഷൻ അനുവദിച്ചിട്ടും ഉണ്ട്. എന്തായാലും സൊഹാറിലെ സ്കൂൾ അധികൃതരും ഈ അപേക്ഷ അനുഭാവപൂർവം പരിഗണിക്കുക. ശ്രീ റോയ് റോക്കി, എല്ലാം നഷ്ടപ്പെട്ടാണ് പ്രവാസികൾ കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. അവരോട് സർക്കാർ കാണിച്ചത് ഒട്ടും ശരിയല്ല. സർക്കാർ സ്വാഗതം ചെയ്തു, ഇരുകയും നീട്ടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതൊന്നും ആയിരുന്നില്ല അവസ്ഥ. അത് നമുക്ക് വിടാം. ഇനി പുനരധിവാസമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഡ്രീം കേരള പദ്ധതി, അത് 100 ദിവസത്തിനുള്ളിൽ ആ പദ്ധതിക്ക് ഒരു രൂപരേഖ ഉണ്ടാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവാസികളുടെ പുനരധിവാസവുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഉറപ്പ്. പല ഉറപ്പുകളും സർക്കാർ പാലിച്ചിട്ടില്ല. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതൊക്കെ ഉറപ്പുകളാണെന്ന് ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം പലവട്ടം അത് ചർച്ച ചെയ്തതാണ്. ഈ പുനരധിവാസ പാക്കേജ് എങ്ങനെ ആയിരിക്കണം എന്നാണ് താങ്കളുടെ അഭിപ്രായം. ഇത് ഏതൊക്കെ രീതിയിൽ പ്രവാസികളെ സഹായിക്കണം? കാരണം ഇവിടെ ഇനി ഒരു നിക്ഷേപം അതൊന്നും പ്രവാസികളെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രവാസികൾക്ക് സഹായകരമായ രീതിയിലുള്ള ഇടപെടൽ, അതായത് സർക്കാർ തന്നെ അവർക്ക് ജോലി കണ്ടെത്തുക, അവരെ അവിടെ അത്തരം സ്ഥാനങ്ങളിൽ ഇരുത്തുക എന്നല്ലാതെ ഇനി വരുന്ന പ്രവാസികളോട് വീണ്ടും നിങ്ങളിവിടെ നിക്ഷേപം നടത്തുക എന്ന് സർക്കാരിന് പറയാനാവില്ല. അങ്ങനെ പറഞ്ഞാൽ എത്ര പ്രവാസികൾക്ക് അതൊക്കെ സ്വീകരിക്കാനാവും, അല്ലെങ്കിൽ അതുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാവും എന്ന കാര്യത്തിലും സംശയം ബാക്കിയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഡ്രീം കേരള പദ്ധതി എങ്ങനെയായിരിക്കണം? അത് പ്രവാസികൾ തന്നെയാണ് പറയേണ്ടത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ് സർക്കാർ ഭരണകൂടമൊക്കെ കേൾക്കേണ്ടത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ്, അതിന് അനുസരിച്ചായിരിക്കണം മുന്നോട്ട് പോകേണ്ടതും ഈ പദ്ധതി പ്രാവർത്തികമാക്കേണ്ടതും. അതുകൊണ്ട് ക്രിയാത്മക നിർദ്ദേശങ്ങൾ, ഈ സംവാദ വേദിയിൽ പലരും ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. സൊഹാറിലെ
മലയാളി സമൂഹത്തിൻ്റെ പ്രതിനിധികൾ എന്ന നിലയിൽ നിങ്ങളുടെ ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുക. ശ്രീ റോയ്. അനിൽജി, ആദ്യം തന്നെ ഒരു കാര്യം പറയണ്, ഈ വാഗ്ദാനങ്ങളൊക്കെ കേട്ട് കേട്ട് സാധാരണക്കാരായ പ്രവാസികൾ മാത്രമല്ല ആരോഗ്യ പ്രവർത്തകരും, അതേപോലെ തന്നെ ഈ കരുണയോടെ കേരളത്തെ രണ്ടു പ്രാവശ്യം പ്രളയത്തിൽ രക്ഷിച്ച പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ഇതൊക്കെ എത്ര പ്രാവശ്യം കേട്ടു. ഇപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും കടലടിക്കുന്നു, അവർക്ക് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയോ? നേരത്തെ ഞാൻ ഈ ഇരിക്കുന്ന നാലുപേരും പറഞ്ഞില്ലേ എന്തു സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്, എത്ര കരുണയോടെയാണ് സംസാരിക്കുന്നത്. ഈ പ്രവാസികൾക്ക് എല്ലാവർക്കും ഒറ്റ മനസ്സാണ്. ഞാൻ ഒരു കുഞ്ഞു കാര്യങ്ങളിലൂടെ തുടങ്ങുകയാണ്. എന്താണെന്നറിയോ, നേരത്തെ പറഞ്ഞു ഇതൊരു മാതൃകയാണ് പ്രവാസികളുടെ സ്നേഹം. ഇവിടെ രാഷ്ട്രീയവും ഇല്ല, ഇവിടെ സ്നേഹവും കരുണയും മാത്രമേ ഉള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എല്ലാവരും അനുഭവങ്ങൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ മാസം എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിന്റെ അമ്മ മരിച്ചുപോയി. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങൾ എല്ലാവരും ചേർന്ന് ടിക്കറ്റ് റെഡി ആക്കിയിട്ട് നമുക്ക് നാട്ടിൽ പോകാം. അപ്പൊ ആ ചേട്ടനോട് പറഞ്ഞത് എന്താണെന്നറിയോ, എനിക്ക് നാട്ടിലേക്ക് പോകേണ്ട മോനെ, നാട്ടിൽ ചെന്നാലേ നാട്ടിലുള്ളവരുടെ മനോഭാവം അത് എനിക്ക് അറിയില്ല, നല്ലവരായ നാട്ടുകാരാണ്, പക്ഷെ എങ്ങനെ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങി. ഞാൻ ഇതിനെ കുറിച്ചുള്ള ഒരു ചിന്തയിലോട്ട് വരണം. എന്താ അറിയോ, ഈ പ്രവാസ ലോകം പ്രവാസികളാണ് ഈ രോഗം പടർത്തി എന്നുള്ള ചിന്ത നാട്ടിലെങ്ങും വന്നത് എങ്ങനെയെന്ന് ഞാൻ പറയാം. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ഇത്രയും ആരോഗ്യ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, ഗവൺമെന്റ് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ വൈകുന്നേര ചർച്ചകളിലൊന്നും അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിയോ വന്നിട്ട് ഇത് ചൈനക്കാരാണ് രോഗം പടർത്തിയത് അല്ലെങ്കിൽ ഇന്ത്യക്കാരാണ് പടർത്തിയത് അല്ലെങ്കിൽ വേറെ ഒരു രാജ്യക്കാരാണ് പടർത്തിയത് ഒന്നും ഒരിക്കലും പറയാറില്ല. എല്ലാവരെയും ഒറ്റക്കെട്ടായി നിർത്തി സമാധാനത്തോടെ കരുണയോടെ നോക്കി ഇന്ന് രോഗം കുറഞ്ഞു. അനിൽജി, ഇന്നത്തെ കണക്കെടുക്കണം. ഇന്ന് ഒമാനിൽ വെറും 18% താഴെ പ്രവാസികൾക്കാണ്, അതായത് അത് മലയാളികളും ഇന്ത്യക്കാരല്ല, താഴെയാണ് ഇന്ന് രോഗം ഉള്ളവര്. അപ്പൊ മലയാളികൾക്ക് വരെയും കുറവാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ 35 ഡിഗ്രി ചൂട് മുതൽ 50 ഡിഗ്രി ചൂട് വരെ ഈ മാസ്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് വരെയും ഇൻഫെക്ഷൻ ആയി. അപ്പൊ ഈ ചൂട് കൊണ്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടവർക്ക് അവർ ഈ മാസ്ക് ഇല്ലാതെ ജീവിക്കോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രവാസികൾ ഒരിക്കലും ഇതിന് ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഈ വൈറസിന് COVID-19 എന്ന് പറയുന്നത്? എന്നാ പിന്നെ 2020 എന്ന് പറയണ്ടേ? അതാണ് ഞാൻ പറയുന്ന പോയിന്റ്. ഇത് ചൈനയിൽ നിന്നും 2019 പുറപ്പെട്ട ഒരു വൈറസാണ്. ഇത് ആ ഡിസംബർ മാസത്തിൽ വന്നു. അതിനുശേഷം പലപ്പോഴും ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പല എയർപോർട്ടുകൾ വഴിയും കേരളത്തിലും അതേപോലെ തന്നെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഡൽഹിയിൽ വരെയും ഇതെല്ലാം പടർന്നു കഴിഞ്ഞു. ഇത് തിരിച്ചറിയാതെ ഇറ്റലിയിൽ നിന്ന് വന്ന പ്രവാസികളാണ്, അതേപോലെ തന്നെ ഗൾഫിൽ നിന്ന് വന്ന പ്രവാസികളാണ് ഇതൊക്കെ പടർത്തിയെന്ന് വൈകുന്നേര കാര്യങ്ങളിരുന്ന് പറഞ്ഞുകൊണ്ട് മസ്കട്ടിൽ നിന്ന് വന്ന 50 പേർ അല്ലെങ്കിൽ ദുബായിൽ നിന്ന് വന്ന 10 പേർ ഇവരാണ് പടർത്തിയെന്ന് പറഞ്ഞപ്പോൾ പാവപ്പെട്ട സ്നേഹവും കരുണയും മാത്രമുള്ള മലയാളികൾ തെറ്റിദ്ധരിച്ചു വെക്കുക. ഞാൻ പറയുന്നു, ഇന്നത്തെ കണക്കെടുക്കണിൽ ഭായ് അനിൽജി, ഇന്നത്തെ കണക്ക് 1103 പേർക്കാണ് രോഗം വന്നത്. അതിൽ 72 പേരുടെ ഉറവിടം വ്യക്തമല്ല. എന്തുകൊണ്ടാണത്? അതിന്റെ അർത്ഥം ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ തന്നെ ഈ സ്പ്രെഡിങ് നടന്നിട്ടുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പലപ്പോഴും ഒരു കറക്റ്റ് ആയിട്ടുള്ള ടെസ്റ്റിംഗ് പോലും നടത്താതെ ഇത് വേദന കൊണ്ട് പറയാണ് ഇവരിരിക്കുന്ന 4 പേരും. ഇതിൽ ഒരിക്കലും ഒരു കുറ്റപ്പെടുത്തലല്ല, ഇത് പരിഹരിക്കൂ പ്ലീസ്. നമുക്കിതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു ഈ നേരത്തെ പറഞ്ഞതുപോലെ പ്രളയം വരുമ്പോൾ മാത്രം നോക്കാനുള്ള ഒരു മത്സ്യത്തൊഴിലാളികളെയും ആ പാവപ്പെട്ടവരെ കടലിന്റെ മക്കൾ എന്ന് വിളിക്കുന്നു. അനിൽജി നോക്കൂ, ഈ കഷ്ടപ്പെട്ട് രാത്രിയോളം കാവൽ നിൽക്കുന്ന പോലീസുകാരും അതോടൊപ്പം തന്നെ എത്ര നേഴ്സുമാരെ, അനിൽജിയൊക്കെ നിങ്ങളൊക്കെ എത്ര കഷ്ടപ്പെടുന്നു. നിങ്ങൾ ഈ ഉറക്കമൊഴിച്ച് ഈ പാതിരാത്രി ഞങ്ങളുടെ ഒപ്പം വന്നിരുന്നത് ഞങ്ങളെ കേൾക്കുകയാണ്. അത് നാട്ടിലെ നല്ലവരായ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. നിങ്ങളെടുക്കുന്ന നല്ല ആ നന്മ ഇതാണ് സ്പ്രെഡ് ചെയ്യേണ്ടത്. അത് പലപ്പോഴും വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഒരു രാഷ്ട്രീയ മുഖമാക്കി മാറ്റിയപ്പോൾ കേരളത്തിലുള്ള പാവപ്പെട്ട മലയാളികൾ തെറ്റിദ്ധരിച്ചു പ്രവാസികളെ. ഇന്നത് തിരിച്ചറിഞ്ഞു. എന്തുകൊണ്ടാണ് ഇന്ന് 838 പേർ സമ്പർക്ക രോഗികൾ? എന്താണത്? അതിൽ 72 പേർ ഉറവിടം അറിയില്ലാത്തവർ. ഞാൻ നേരത്തെ വന്ന തിരിച്ചു വരുന്നു, ആ പാവപ്പെട്ട ചേട്ടൻ അമ്മയെ കാണാൻ പോവാതെ പറ്റിയെ അല്ലേ? എന്തോരം വിഷമിച്ചു. ഇതുപോലെ എത്രയോ പേർ, 300-ലധികം പേർ ഇത് പറയുമ്പോ എനിക്ക് വിഷമിക്കുന്നു. എന്താ അറിയോ, നമ്മൾ അറിയുന്ന പലരും മരിച്ചുപോയി, അവരൊക്കെ ചങ്ക് പൊട്ടിയാണ് മരിച്ചത്. ഈ ഇരിക്കുന്നവരോട് ചോദിക്കൂ, പലപ്പോഴും രാത്രി 2 മണി 3 മണി വരെയാണ് ഈ ഇരിക്കുന്ന എല്ലാവരും
ഈ ലക്ഷക്കണക്കിന് പ്രവാസികളും ഗൾഫിൽ ഉറങ്ങുന്നില്ല. അവർക്ക് ഭയമാണ്, എങ്ങനെ നാട്ടിൽ പോകും. ഒരു കാര്യമാണ് പ്രത്യേകം പറയാനുണ്ട്, പ്രവാസികൾ എന്ന് പറയുമ്പോൾ അനിൽജി പറഞ്ഞു എല്ലാ പാക്കേജും, പലപ്പോഴും ഈ യൂറോപ്പിലേക്കുള്ള പ്രവാസികളോ അല്ലെങ്കിൽ അമേരിക്കയിലുള്ളവരൊക്കെ അവരാരും ഇന്ന് തിരിച്ച് ഈ കൊച്ചു കേരളത്തിലേക്ക് വരുന്നില്ല. അവരുടെ മക്കളെയൊക്കെ അവിടെ തന്നെ സെറ്റിലാക്കി. എന്തുകൊണ്ടാണത്? പേടിയാണ് നാട്ടിലേക്ക് വരാൻ പലപ്പോഴും, ഒന്ന്. രണ്ടാമത്തെ കാര്യം, പണപ്പിരിവിനായും പല കാര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഇന്ന് പല രാഷ്ട്രീയ പ്രവർത്തകരും ഇന്ന് പ്രവാസികളെ സമീപിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരുടെയൊക്കെ മക്കളൊക്കെ പഠിക്കുന്നതും ജോലി ചെയ്യുന്ന അവിടെയാണ്, അമേരിക്കയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ചികിത്സക്ക് പോകുന്നു. ഇതൊക്കെ എന്താണ്? അപ്പൊ പ്രവാസികളെ കാണുന്നത് പലപ്പോഴും നേരത്തെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ല, പലപ്പോഴും ഈ രാഷ്ട്രീയക്കാർ കാണുന്നത് അവരെ ഒരു കറിവേപ്പിലായിട്ടാണ്. എന്തുകൊണ്ടാണത്? നേരത്തെ അനിൽജി പറഞ്ഞ പോലെ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ മതി റോയി. കാരണം ഈ കൊറോണയ്ക്ക് ശേഷം വീണ്ടും ഇവരൊക്കെ പ്രവാസ ലോകത്തേക്ക് ഇവരെയൊക്കെ നിങ്ങൾ സ്വീകരിച്ച് ആനയിക്കും. അങ്ങനെ ഉണ്ടാവരുതിനി. ഇവിടെ കഴിഞ്ഞ സംവാദത്തിൽ ഒരാൾ പറയുകയുണ്ടായി, ഒരു അദ്ദേഹം ഒരു നാടക പ്രവർത്തകനാണ്, അഭിനേതാവാണ്. അദ്ദേഹം പറഞ്ഞ നിരവധി സാംസ്കാരിക നായകന്മാരെ പ്രവാസ ലോകത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോൾ, പ്രവാസികളുടെ പ്രശ്നം വന്നപ്പോൾ, കേരളത്തിലേതെങ്കിലും സാംസ്കാരിക നായകൻ പ്രതികരിച്ചോ? നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് അല്ലേ, ഏത് വിഷയത്തിലും പ്രതികരിക്കുന്നവരാണ് സാംസ്കാരിക നായകന്മാർ. പക്ഷേ ഒരാൾ പോലും പ്രവാസികൾക്ക് വേണ്ടി ശബ്ദിച്ചില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തിരിച്ചറിയണം. ഇവരെയൊന്നും ഇനി പ്രവാസ ലോകത്തേക്ക് നിങ്ങൾ ക്ഷണിക്കരുത്, കൊണ്ടുപോകരുത്. നിങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഇവരൊന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അതിന് പ്രതികാരം ചെയ്യേണ്ടത് ഇങ്ങനെയായിരിക്കണം, അവരെയൊക്കെ മാറ്റി നിർത്തണം. നിങ്ങളെ അവിടെ വന്ന് കണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരും അങ്ങനെയൊക്കെ തന്നെ, നിങ്ങളെ കണ്ട് തിരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന സമയത്ത് ഫണ്ട് സമാഹരിച്ച് പോകും എന്നല്ലാതെ നിങ്ങൾക്ക് എന്ത് പ്രയോജനം ചെയ്തു ഇവർ? അത് തിരിച്ചറിയണം, തിരിച്ചറിയേണ്ട സമയമാണിത്. ഇറ്റ് ഈസ് ഹൈ ടൈം. പ്രവാസികൾക്ക് ഒരിക്കലും പ്രതികാരം ചെയ്യാനില്ല, അവരുടെ മനസ്സിൽ സ്നേഹം മാത്രമുള്ളൂ. പക്ഷെ ഇതിനൊക്കെ ഒരു മാറ്റം വന്നു. എന്താണ് ആ മാറ്റം? ഞാൻ പറയുന്നു, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പാവപ്പെട്ട പ്രവാസികൾ അവരുടെ സ്വന്തം മക്കൾക്ക് കൊടുക്കാൻ ഒരു കളിപ്പാട്ടം, ഒരു കൊച്ചുമിട്ടായി, ഒരു 500 ഗ്രാം അല്ലെങ്കിൽ 1 കിലോ കൂടി കഴിയുമ്പോൾ നാട്ടിലെ എയർപോർട്ടിൽ എല്ലാം വാരി അത് പലപ്പോഴും പൊളിച്ച് നശിപ്പിച്ച് കളയുന്ന ആ നേതൃത്വം ഒക്കെ ഈ 250 കിലോ സ്വർണം അവിടെ എത്തിയില്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത്? പലപ്പോഴും ഇതിനാണ് ഞാൻ പറയുന്നത്, ഇത് പ്രതികാരമല്ല, ഇത് കരുണയോടെ നോക്കേണ്ട ഒരു ഭരണകൂടം പലപ്പോഴും ഇത് ചെയ്യാതെ പോയി. ശ്രീ റോയ്, താങ്കൾക്ക് 2 മിനിറ്റ് കൂടി അനുവദിച്ചിരിക്കുന്നു, തുടരാം. അനിൽജി, അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഇനി വേണ്ടത് ഒരു മാറ്റമാണ്. എന്താണ്? ഗാന്ധിജിയും APJ അബ്ദുൽ കലാം ഒക്കെ പറഞ്ഞതുപോലെ രാഷ്ട്രീയം സേവനമായി മാറണം. ഇന്ന് ഇവിടെ കണ്ടതുപോലെ ഒത്തൊരുമയോടെ എല്ലാ രാഷ്ട്രീയ വ്യതിയാനങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ നന്മക്കായിട്ട് മാറണം. അപ്പോൾ ഒരിക്കലും അതൊരു ബിസിനസ്സായിട്ട് മാറില്ല. അപ്പോൾ ഇതേപോലെ ഈ സ്വർണ്ണക്കടത്തും മറ്റൊന്നും നടക്കില്ല. എന്ത് ചെയ്യണം? ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അതിലോട്ട് പോകണം. രാഷ്ട്രീയത്തിൽ നിൽക്കാനും ജനങ്ങളെ സേവിക്കാനും താല്പര്യമുള്ളവർ കടന്നു വരണം, യുവജനങ്ങൾ കടന്നു വരണം. അനിൽജി ഇരുന്ന് ചർച്ച ചെയ്യുന്നു, ഞാൻ എപ്പോഴും അനിൽജിനെ ശ്രദ്ധിക്കാറുണ്ട്, വളരെ ആത്മാർത്ഥമായിട്ട് ചാനലിൽ എല്ലാം നന്മയ്ക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നു. ഇതേപോലെ ചാനൽ ചർച്ചകൾ നടക്കട്ടെ. എന്തിനാണ് വൈകുന്നേരം ഇരുന്നുകൊണ്ട് ഈ ഡിബേറ്റുകളിൽ ഒരിക്കലും നന്മ വരുന്നില്ല? നന്മ വരട്ടെ. പാവപ്പെട്ട ചെല്ലാനത്ത് ഇനിയും എന്തോരം പേര് കഷ്ടപ്പെടുന്നു, എത്ര വർഷങ്ങളായി എത്ര കോടികൾ അവിടെ മുടക്കാൻ ശ്രമിക്കുന്നു. എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? എടവനക്കാട് എന്റെ കൊച്ചു ഗ്രാമമാണ്. കഴിഞ്ഞ ദിവസം നാട്ടിലുള്ള ഒരു സുഹൃത്തിനോട് ഞാൻ വിളിക്കുകയാണ്. അപ്പൊ 2 പ്രളയങ്ങളും കഴിഞ്ഞു, ഒത്തിരി പേരെ സഹായിച്ചു. പക്ഷെ ഇന്ന് അവർക്ക് വള്ളവുമില്ല, വലയുമില്ല, അവർ കഷ്ടപ്പെടുകയാണ്. ഈ പ്രവാസികളുടെ സ്ഥിതിയും ഇതേപോലെ ആവും. ഈ മരിച്ച 300 പേർക്കും അനിൽജി വ്യക്തമായ ഒരിക്കലും സ്വന്തം വീട്ടുപാകാര മരിച്ച ശവശരീരം പോലും കാണിക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് വേണ്ട സഹായങ്ങള് ഗവൺമെന്റ് ചെയ്തു കൊടുക്കണം വീട്ടുകാർക്ക്. രണ്ടാമത്തെ കാര്യം, ഇനി മാറ്റം വരണം എന്ന് പറയുമ്പോൾ വെറും ഒരു പ്രഖ്യാപനങ്ങളിലൊഴി ഒതുങ്ങി നിൽക്കേണ്ടതല്ല. പിന്നെയുള്ള അടുത്ത കാര്യം എന്താണ്? ഈ പാവപ്പെട്ടവർക്ക് മരിച്ചവരുടെ വീട്ടുകാർക്ക് ഒരു ആശ്വാസ വാക്കായിട്ട് ചെല്ലണം. ഇവിടെ ജീവിച്ചിരിക്കുന്ന പ്രവാസികളിൽ പലരും രാത്രി ഉറങ്ങാത്തവരാണെന്ന് പറഞ്ഞില്ലേ? അവർക്ക് കഴിഞ്ഞ 3-4 മാസങ്ങളായിട്ട് നേരത്തെ പലരും ഇവിടെ പറഞ്ഞതുപോലെ
ശമ്പളമല്ല 30% മുതൽ 70% വരെ കട്ടി, ശമ്പളമില്ല എങ്കിലും പിടിച്ചു നിൽക്കാണ്. എന്താണ് നാട്ടിലുള്ള സ്ഥിതി ഓർത്തിട്ട്, ജനങ്ങളോടുള്ള സേവനമല്ല, സ്വന്തം വീട്ടുകാരോടും കൂടെപ്പുറപ്പുകളോടും ഉള്ള സ്നേഹം കൊണ്ട്. നേരത്തെ പറഞ്ഞു, മക്കളെ പഠിപ്പിക്കാനും നാടിനുള്ള സേവന മനോഭാവം കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്, പിടിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സൂചിപ്പിച്ച പോലെ നമുക്ക് ഇടപെടണം സർക്കാരുകൾ, ഗവൺമെന്റുകൾ ഇവിടെ വാസികളോട്. കഴിഞ്ഞ ചേർന്നുള്ള ഹെൽപ്പിംഗ് അല്ലാതെ, നേരത്തെ ഞാൻ പറഞ്ഞു മസ്കറ്റിലുള്ള OACCയും ICFഉം KMCC ഒക്കെ ചേർന്ന എല്ലാ സംഘടനകളും ഫ്ലൈറ്റുകൾ ചാർട്ട് ചെയ്തല്ലാതെ കേരള ഗവൺമെന്റ് എന്ത് ചാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തു? മലയാളികൾ എത്ര കോടിക്കണക്കിന് രൂപ എല്ലാ വർഷവും അയക്കുന്നു. ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ട അനിൽജി. തീർച്ചയായും റോയി, മറ്റ് രണ്ട് അതിഥികളിലേക്ക് കൂടെ എനിക്ക് പോകണം, അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. താങ്കളുടെ വികാരം ഞാൻ മാനിക്കുന്നു. സുനൈസ, നേരത്തെ ശ്രീ റോയി ചൂണ്ടിക്കാണിച്ചതുപോലെ ഏകദേശം 300 പ്രവാസികൾ മരണപ്പെട്ടു, മലയാളികൾ. ഇവരുടെ കുടുംബത്തെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇവരുടെ കുടുംബത്തിലേക്ക് ഒരു സാമ്പത്തിക സഹായം പോലും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പുനരധിവാസ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് ഈ കുടുംബങ്ങളെ തന്നെയല്ലേ? തീർച്ചയായിട്ടും ഈ പ്രവാസി കുടുംബങ്ങളിൽ എത്രത്തോളം അരക്ഷിതാവസ്ഥയാണ് ഉള്ളത് എന്ന് പ്രവാസി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഇവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിന്റെ ഒരു വിഹിതം കൊണ്ടാണ് പ്രവാസി കുടുംബങ്ങൾ ആദ്യം ജീവിക്കുന്നത്. ആ തരത്തിലുള്ളപ്പോൾ അവരുള്ള വരുമാനമുള്ള വ്യക്തി തന്നെ മരണപ്പെട്ടാൽ എന്തായിരിക്കും ആ കുടുംബത്തിന്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതെല്ലാം ഉപരിയായിട്ട് ഒരു കൃത്യമായ ഒരു ഡാറ്റാബേസ് സൂക്ഷിക്കാൻ പോലും ഇതുവരെയുള്ള ഗവൺമെന്റുകൾക്ക് സാധിച്ചിട്ടില്ല. മരിക്കാതെയോ മരിച്ചോ എത്തുന്ന പ്രവാസി ജീവിതം അവരുടെയോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ മുന്നിൽ എന്നും ഒരു കീറാമുട്ടിയാണ്. നാട്ടില് ഒരു പക്ഷെ ഒട്ടും പണിയെടുക്കാതിരിക്കുന്ന ഒരാൾ പോലും പ്രവാസിയായി മാറുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു മാറ്റം, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കരുണ കൊണ്ടായാലും സ്നേഹം കൊണ്ടായാലും മനോഭാവം കൊണ്ടായാലും ജോലിയെടുക്കാനുള്ള ബുദ്ധിമുട്ടില്ലായ്മ കൊണ്ടാണെങ്കിലും അവർക്കുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. തീർച്ചയായിട്ടും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾക്ക് ഇവരുടെ കായിക ശേഷി അല്ലെങ്കിൽ അവരുടെ സ്കിൽഡ് വർക്കിനുള്ള ഒരു പ്രത്യേകത തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അവരുടെ എബിലിറ്റി യൂസ് ചെയ്യാവുന്നതാണ്. ഇവരുടെ പുനരധിവാസത്തിനായിട്ട് കൃത്യമായ ഒരു പാക്കേജ് തയ്യാറാക്കി കാറ്റഗറൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡാറ്റ സൂക്ഷിക്കാൻ പോലും ഇന്ന് ഇതുവരെ ഗവൺമെന്റുകൾക്കായിട്ടില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഇവിടെ ഒരു ആത്മഹത്യ സംഭവിക്കുകയുണ്ടായി, വളരെ ഖേദകരമായ. സ്വാർണ ഇത്രത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാമൂഹ്യ സംഘടനകളുടെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാംശീകരിക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെ വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥ ഇവിടെ സംഭവിക്കുകയുണ്ടായി. നാട്ടിൽ വളരെയധികം സാമ്പത്തിക ചുറ്റുപാടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പോലും കാര്യങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടായി മാറിയെങ്കിൽ എന്താണ് സാധാരണക്കാരന്റെ അവസ്ഥ? നാം തിരിച്ചറിയേണ്ടതുണ്ട്. പുനരധിവാസം എന്നത് മാത്രമല്ല നാട്ടിലേക്കുള്ള എത്തിച്ചേരൽ തന്നെ ചോദ്യചിഹ്നമാകുമ്പോൾ എന്താണ് പ്രവാസി സർക്കാരുകൾക്ക് മുന്നിൽ പുനരധിവാസത്തിനായിട്ട് മുന്നോട്ട് വെക്കണം? ഉദ്ദേശം ഇന്നത്തെ അവസ്ഥയിൽ നാട്ടിൽ എത്തിച്ചേരൽ തന്നെ വലിയൊരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. നാട്ടിലുള്ള സ്വീകരണം, അതിനെപ്പറ്റി നമ്മൾ എല്ലാവർക്കും കാണുന്നതാണ്, കേൾക്കുന്നതാണ്, ഭിന്നാഭിപ്രായങ്ങളുണ്ട്. നമ്മളൊരു ചില പ്രദേശങ്ങളിൽ വളരെ നന്നായിട്ട് ഇപ്പോ നമ്മൾ ICFന്റെ ചാർട്ടർ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവരായിട്ട് നിരന്തരം നമ്മൾ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്നതിൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഫീഡ്ബാക്കുകളിൽ 60% നാട്ടുകാരിൽ നിന്നുള്ള പ്രോബ്ലംസ് ആണ് നമ്മൾ ഫീൽ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നാട്ടുകാർക്ക് ഗൾഫിൽ നിന്ന് വരുന്നവർ ഇത്രമാത്രം പ്രശ്നക്കാരാണ് എന്ന് തോന്നുന്ന ഒരു ചുറ്റുപാടുണ്ടായത്? എത്ര ശതമാനം ആളുകൾ ഉണ്ട് ഗൾഫിൽ നിന്ന് വരുന്നത്? ഒരു ദിവസത്തെ മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് വായിച്ചാൽ ഏറ്റവും കൂടി വന്നാൽ 5 പേരോ 6 പേരോ അല്ലെങ്കിൽ 10 പേരോ ഉണ്ടാവും. ബാക്കി ഈ കാണുന്ന ആളുകൾ മുഴുവൻ നാട്ടുകാരാണ്. അപ്പോ സത്യത്തിൽ ഇവിടേക്ക് ഒരു ട്രോള് പറക്കുന്നുണ്ട്, ഗൾഫുകാർ സൂക്ഷിക്കുക, ഇപ്പൊ നാട്ടുകാരിൽ നിന്ന് കോവിഡ് കിട്ടാതിരിക്കുക. ആ അവസ്ഥയിലായിട്ട് പോലും വഴി മുഴുവൻ പ്രവാസികൾക്കാണ്. അപ്പൊ ഏത് തരത്തിലുള്ള പുനരധിവാസമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കേണ്ടത്? സ്വയരക്ഷയ്ക്കുള്ള സമീപനവും സമയവും കണ്ടെത്തണോ, അതോ പുനരധിവാസത്തിന് സർക്കാരുകളെ സമീപിക്കണോ? ഈ പ്രവാസികളുടെ പുനരധിവാസ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അത് കടൽ കടന്ന കാലം തൊട്ട് തുടങ്ങിയതാണ്. പ്രവാസി ഗണത്തിൽ ഉൾപ്പെടുന്നത് ഗൾഫിലുള്ളവർ മാത്രമല്ല, ഏത് രാജ്യത്തിലുള്ളവരായാലും പ്രവാസികളുടെ പ്രശ്നങ്ങൾ അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. അവന്റെ തിരിച്ചുവരവ്, ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം കാലാവസ്ഥയോട് പോലും
കാലാവസ്ഥ പോലും അനുകൂലമല്ല ഗൾഫ് രാഷ്ട്രങ്ങളിലെ. അതിനോട് പോലും പടവെട്ടി ഇത്രയും കാലം ജീവിതം ഹോമിച്ച് നാട്ടിലെത്തുമ്പോ കുടുംബക്കാർക്കും സമൂഹത്തിനും നാട്ടുകാർക്കും സർക്കാരിനും വേണ്ടാത്ത ഒരു ചണ്ടിയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിനുള്ള അവസ്ഥ? എത്രയോ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഗവൺമെന്റ് നാട്ടിലെ OBC ഉണ്ട്, മറ്റ് സംവരണങ്ങളുണ്ട്, എക്സ്പിരിറ്ററിക്ക് സംവരണങ്ങളുണ്ട്. എന്ത് കണ്ടു? ഒരു പ്രവാസി റിട്ടേൺ സ്കിൽഡ് ലേബർക്ക്, സാധാരണക്കാരന് പോട്ടെ, അവൻ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ഒരു സ്കിൽഡ് ലേബർക്ക് പ്രവാസികൾക്ക് ഇത്ര പെർസെന്റേജ് ജീവിക്കൂടാ? കേരളത്തിന്റെ 17% വരുമാനം വരുന്നത് പ്രവാസികളിൽ നിന്നാണെന്ന് പ്ലാനിംഗ് കമ്മിറ്റി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം 100,000 കോടി രൂപയാണ് പ്രവാസികൾ കേരളത്തിലേക്ക് മാത്രം അയക്കുന്നത്. ഈ തുകയുടെ 1% എടുത്തെങ്കിലും ഒരു പുനരധിവാസ ഫണ്ട് ഉണ്ടാക്കിക്കൂടെ? 1% ഏതെങ്കിലും ജോലികളില് പ്രവാസികൾക്ക് ഒരു വിഹിതം ഏർപ്പെടുത്തിക്കൂടെ? എന്തൊക്കെ സഹായിക്കണമെന്ന ആത്മാർത്ഥമായ ഉദ്ദേശം ഉണ്ടെങ്കിൽ സഹായിക്കാനാണോ വഴി? ഇന്ന് നമ്മൾ ഒരു തീരുമാനം കണ്ടു, സിവിൽ സപ്ലൈസിന്റെ 100 മീറ്ററിനോ 200 മീറ്റർ കൃത്യമായിട്ട് മീറ്റർ ഓർമ്മയില്ല, അതിനകത്ത് സ്വന്തമായിട്ടും കെട്ടിടവും ബിൽഡിങ്ങും ഉള്ളവർക്ക് നമുക്ക് മാവിലി സ്റ്റോറുകൾ തുടങ്ങാനുള്ള ഒരു അനുമതി കൊടുക്കുമെന്ന് നമ്മൾ കണ്ടു. ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരു ലോജിക്കൽ തീരുമാനം വേണ്ടേ? സ്വന്തമായിട്ട് കെട്ടിടവും സൗകര്യങ്ങളും സുഖസൗകര്യങ്ങളും ഉള്ള ഒരു പ്രവാസി പിന്നെ എന്തിനാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്? പാവപ്പെട്ട പ്രവാസികളുടെ പുനരധിവാസത്തെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. നാട്ടു വ്യവസായികളെ ക്ഷണിക്കുമ്പോൾ ഇവിടെ 5-10 കോടി ഇൻവെസ്റ്റ് അല്ലെങ്കിൽ 100-200 കോടി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്രവാസിക്ക് പുനരധിവാസത്തിന് എന്താണ് പ്രസക്തിയുള്ളത്? അല്ലെങ്കിൽ ഒരു പ്രവാസി നാട് തുടങ്ങുന്ന സംരംഭത്തിന് എന്ത് പച്ചക്കൊടിയാണ് സർക്കാരുകൾ നമുക്ക് ലഭിക്കുന്നത്? ഇവിടെ നിന്ന് പോയ പ്രവാസി സ്വന്തം വർക്ക്ഷോപ്പിൽ കഴിഞ്ഞു മരിച്ച വാർത്തയും നമ്മൾ കണ്ടതാണ്. എത്ര പ്രവാസികൾക്ക് എത്രത്തോളം സഹായകരമായ നിയമങ്ങളും തീരുമാനങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്? ആർക്കെങ്കിലും എത്രയോ വാർത്തകൾ അവതരിപ്പിക്കുന്ന അനിച്ചിക്ക് പറയാൻ സാധിക്കും, ഏതെങ്കിലും ഗവൺമെന്റിന്റെ ചുവപ്പ് നാട് അഴിഞ്ഞ് അതായത് മറ്റ് ബാഹ്യ സമ്മർദ്ദങ്ങളില്ലാതെ മറ്റു കാര്യങ്ങളില്ലാതെ നേരിട്ട് ഒരു പുനരധിവാസ പ്രക്രിയക്ക് ഏതെങ്കിലും ഒരു പ്രവാസി വിധേയനായിട്ടുണ്ട് എന്ന് പറയാൻ ആത്മാർത്ഥതയോടെ പറയാൻ സാധിക്കുന്ന ഒരാളെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് സാധിക്കും. പദ്ധതികളൊക്കെ വരുന്നുണ്ട്, ആ പദ്ധതികൾ ശരിയാക്കാൻ നടക്കുന്ന സമയത്തിനും സാമ്പത്തിക ബാധ്യതയും പ്രവാസി തിരിച്ചു പോകാനാണ് ആഗ്രഹിക്കുക. ഒരു കാരണം എന്തുകൊണ്ടാണ് പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് വരുന്നത്? അവസാനിപ്പിക്കാം, അതിനുള്ള മുൻകൈ എടുക്കേണ്ടതും നിങ്ങളെ പോലുള്ള പ്രവാസി മലയാളികൾ തന്നെയാണ്. ദിനേശ്, സമയ പരിമിതി താങ്കൾ മനസ്സിലാക്കണം. താങ്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സ്വപ്ന പദ്ധതി സ്വപ്നമായി അവശേഷിക്കുമോ അതോ സാർത്ഥകമാവുമോ, എന്താണ് താങ്കളുടെ പ്രതീക്ഷ? ഒന്നുകൂടി പറയാമോ? ദിനേഷ്, ഈ സ്വപ്ന പദ്ധതി ഉണ്ടല്ലോ, ഡ്രീം കേരള പ്രൊജക്റ്റ് ആണല്ലോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്, ഇത് സ്വപ്നമായി അവശേഷിക്കുമോ അല്ലെങ്കിൽ സാർത്ഥകമാവുമോ, താങ്കളുടെ പ്രതീക്ഷ പങ്കുവയ്ക്കാം. കേരള എന്ന പദ്ധതി ആഗ്രഹം നമുക്ക് എപ്പോഴും നടന്ന സുനൈസ് താങ്കളോടല്ല എന്റെ ചോദ്യം, ദിനേഷിനോടാണ്. സമയം, നമ്മുടെ സമയം ഏകദേശം കഴിയാറായി, അതുകൊണ്ടാണ് ക്ഷമിക്കുക. ശ്രീ ദിനേഷ്, തീർച്ചയായും നമുക്ക് പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. നമ്മൾ പ്രവാസികൾ ഈ പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് മുന്നോട്ട് ജീവിക്കുന്നത്. ഈ പദ്ധതികളുടെ പുറത്ത് പദ്ധതികളായിട്ട് നമ്മൾ വർഷങ്ങളോളം കാണുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പദ്ധതിയെ പറ്റി പിൽക്കാലത്ത് ഒരു സ്റ്റഡിയോ അല്ലെങ്കിൽ അത് എത്ര കാരണം കൊണ്ടും സക്സസ്ഫുൾ ആയെന്നും അതിൻ്റെ നിലവാരം എവിടെയാണെന്നും അത് അവിടെ എന്ത് പ്രയോജനം സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായെന്നോ അല്ലെ പ്രവാസികൾക്ക് ഉണ്ടായതെന്നോ എന്നൊരു കണക്കെടുപ്പ് ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കണം, ഈ തിരിച്ചു വന്നിരിക്കുന്ന മുഴുവൻ പ്രവാസികളും തിരിച്ചു പോകും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്കില്ല. കാരണം നാട്ടിലേക്ക് വന്നവർ കൂടുതലും കൊറോണയെക്കാളും കൂടുതലും സ്വന്തം ജോലിയും ബിസിനസ്സും നഷ്ടപ്പെട്ടു വന്നവരാണ്. ഇനിയും അവർക്ക് തിരിച്ച് ഇവിടേക്ക് വരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമാണ്. അതിൽ ഞങ്ങൾ വളരെയേറെ ദുഃഖിക്കുന്നു. ഞങ്ങളെല്ലാം അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഒരു തുടക്കമാണ്, കൊറോണ ഒരു തുടക്കമാണ്. ജനങ്ങൾ ഇതിൽ കൂടുതൽ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. നമുക്ക് അവരെ പുനരധിവസിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്ത് പദ്ധതികൾ നടപ്പിലാക്കുന്നു അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവണം. അവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് സന്തുഷ്ടമായ ഒരു ജീവിതം നാട്ടിൽ ലഭിക്കാനും അഭിമാനത്തോടെ നാട്ടിൽ ജീവിക്കാനും ഒരു സാഹചര്യം ഉണ്ടാവണം. ഇവിടെ ഉള്ള പ്രവാസികൾ ഞങ്ങൾ വീണ്ടും ആവുന്ന പോലെ തന്നെ ഞങ്ങളുടെ പ്രയത്നങ്ങളും പരിശ്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ
കുടുംബത്തെയും ഞങ്ങളുടെ കൂടെയുള്ളവരെയും ഞങ്ങൾ സഹായിക്കും. ഞങ്ങൾ നന്മയോടെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. അവിടെയുള്ള നിങ്ങൾ ഇവിടെ നിന്ന് മടങ്ങി വരുന്ന പ്രവാസികളെ സഹായിക്കുക, കരുണയോടെ കാണുക, അകറ്റി നിർത്താതിരിക്കുക, അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ പൂർണ്ണതയിലെത്തും എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇത് മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് പ്രത്യാശിക്കാനും ആഗ്രഹിക്കാനും കഴിയുള്ളൂ. ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി ഗീതാ കണ്ണൻ, ശ്രീ റോയ് റോക്കി, ശ്രീ സുനൈ സുലൈമാൻ, ശ്രീ ദിനേഷ് കുമാർ. നിങ്ങളുടെ വികാരം, ഈ സംവാദത്തിൽ നിങ്ങൾ പ്രകടിപ്പിച്ച വികാരം അധികാരികൾ മനസ്സിലാക്കട്ടെ, അതിന് അനുസൃതമായിട്ടുള്ള അനുകൂല നടപടികൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ. അതിന് ഞങ്ങളും ഇതൊക്കെ സാക്ഷാത്കരിക്കാൻ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറപ്പുകൂടി തരുന്നു. എ ബി സി കാർഗോ പ്രവാസികൾ പറയട്ടെ, പവേർഡ് ബൈ നാഷണൽ പെയിൻസ്, സെലിബ്രേറ്റഡ് ബൈ അലൈഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്, ഹൈലൈറ്റഡ് ബൈ സ്റ്റേജ് യു എ ഇ. തത്സമയ സംവാദത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നാളെ വീണ്ടും കാണാം. ശുഭരാത്രി.